ഗൈസ്, അപ്പം നമുക്ക് അടിപൊളി ചെരുപ്പുകൾ കണ്ടാലോ. അപ്പം നമ്മൾ മീഷോന്ന് കുറച്ച് സെയിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിനുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടാ. അതായത് കുറച്ച് പ്രോഡക്റ്റ്സ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണിക്കാൻ പോകുന്നത് ചെരുപ്പാണ് കേട്ടോ. അപ്പം 4 ചെരുപ്പായിരുന്നു അതിൽ വരുന്നുണ്ടായിരുന്നു. ഈ ചെരുപ്പ് നമുക്ക് ഡെയിലി വെയർ ആയിട്ടും പിന്നെ പാർട്ടി വെയർ ആയിട്ടും പിന്നെ ചുരിദാറിൻ്റെ ഒക്കെ കൂടി നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം അടിപൊളി ഏത് ഡ്രസ്സിൻ്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റും, നല്ല അഫോർഡബിൾ ആയിട്ടും കാണാം. അപ്പം നമ്മൾ ഇതാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നിങ്ങളോട് കാണിക്കാന്ന് വെച്ചു. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ക്രീം, ചോക്ലേറ്റ്, പിന്നെ ഗ്രീന്, പിന്നെ ബ്ലാക്ക് ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി കളറാട്ടോ. എന്തായാലും നിങ്ങൾ വാങ്ങി നോക്കാം. അപ്പം നമുക്ക് ക്രീം ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പം ക്രീമിൽ ഈ ഒരു പൂക്കെട്ട് വരുന്നുണ്ട്. അപ്പം അതൊരു പൂക്കി ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഈ ഒരു ചോക്ലേറ്റിലും വേറെ എല്ലാത്തിനും വേറെ ഡിസൈനാണ്. ബ്ലാക്കിലാണെങ്കിൽ ഫുൾ ക്രോസ് കട്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ക്രീം ആയിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മൾ വെറും 500 രൂപയ്ക്കാണ് മീഷോന്ന് വാങ്ങിയത്. അപ്പം അടുത്ത പ്രൊഡക്റ്റ് ഒക്കെ അടുത്ത വീഡിയോയിലായിട്ട് കാണാം. അപ്പോൾ കേടാ.